കോപ്പി അടിച്ചിട്ടുണ്ടോ? പ്ലസ് ടു, പത്താം ക്ലാസ്, ഡിഗ്രി, ഈ സമയത്തൊക്കെ ചിലപ്പോൾ നമ്മൾ കോപ്പി അടിച്ചിട്ടുണ്ടാവാം അല്ലേ പരീക്ഷകൾക്ക്. അതന്നൊരു രസകരമായിട്ടുള്ള സംഭവമായിരുന്നു. വലിയ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നല്ല, പിടിക്കപ്പെട്ട പ്രശ്നം തന്നെയാണ്. അന്നും ഇന്നും എന്നും കോപ്പി അടിച്ച് എക്സാമിന് പിടിക്കപ്പെട്ട പ്രശ്നം തന്നെയാണ്. പക്ഷേ നോർമലി പല ആളുകളും കോപ്പി അടിച്ചിട്ടുണ്ടാവാം. ലൈഫിൽ നല്ല നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കാം അല്ലേ. ടീച്ചറെ മുമ്പിൽ ടീച്ചറെ നിന്ന് പറ്റിക്കുമ്പോൾ നമ്മൾ ആസ്വദിക്കുന്ന വലിയൊരു സംഭവമുണ്ട്. പക്ഷേ അത് നമ്മൾ ആ സ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുള്ളൂ. എനിവേ, ഇന്ന് നമ്മളെ ചോദ്യം സി എ സി എം എ പരീക്ഷകൾക്ക് കോപ്പി അടിച്ചാലുള്ള പ്രശ്നങ്ങൾ എന്തെല്ലാം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ എന്തെല്ലാം, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നേരിടേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്. നോർമലി സി എ സി എം എ പരീക്ഷകൾക്ക് ആളുകൾ കോപ്പി അടിക്കാറില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ ബിറ്റ് വെച്ച് കോപ്പി അടിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്, അതൊട്ടും പോസിബിൾ അല്ല. അതിനുള്ള ധൈര്യം കുറവായിരിക്കും. ചിലപ്പോൾ റയർ ആയിട്ടുള്ള കേസുകളിൽ മാത്രമേ എന്ത് ചെയ്തിട്ടുണ്ടാവുള്ളൂ, നമ്മൾ എസ്പെഷ്യലി നമ്മൾ കേരളത്തൊക്കെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവുള്ളൂ. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചോദിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ എക്സാം ഹാളിൽ നടക്കാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. എനിക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല, കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പിടിക്കപ്പെട്ടല്ല, അത് ചോദ്യമായാൽ പോലും നോക്കുന്നതായാൽ പോലും മറ്റൊരാളുടെ ആൻസർ പേപ്പറിലായിട്ട് നോക്കുന്നതായാൽ പോലും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് സി എസ് സി എം എ പരീക്ഷകൾക്ക് കോപ്പിയടി കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സ്വയം പഠിച്ചതിനുള്ള എഴുത്തിൻ്റെ സ്പീഡിലായിരിക്കും. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പോലുമുള്ള സമയം കിട്ടില്ല. കാരണം നമുക്കറിയാം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ 3 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യാൻ തന്നെ അത്യാവശ്യം നല്ല സ്പീഡ് വേണം. സോ മറ്റുള്ളവരിലേക്ക് ചോദിക്കാനോ മറ്റുള്ളവരോട് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒന്നും പഠിക്കാതെ വെറുതെ വന്നിരുന്ന ആൾക്കാർക്ക് ഇതിനൊക്കെ സമയം ഉണ്ടാവും. അവർ മറ്റുള്ളവർ എന്തൊക്കെ ചെയ്യുന്നുള്ളത് നോക്കിയിരിക്കായിരിക്കും. പക്ഷേ അത്യാവശ്യം പഠിച്ച് ഒരു മീഡിയം ലെവലിലെങ്കിലും പഠിച്ചു പോയ ആൾക്ക് എങ്ങനെയെങ്കിലും ആൻസർ പേപ്പർ കംപ്ലീറ്റ് ചെയ്യാന്നുള്ള ഒരു ചിന്തയിലായിരിക്കും അവർ ആൻസേഴ്സ് ക്വസ്റ്റ്യൻസ് വായിക്കുകയും ആൻസേഴ്സ് എഴുതുന്ന ചിന്തയിലൊക്കെ ആയിരിക്കും. പക്ഷേ ഈ ഒരു എക്സാമിന് നിങ്ങൾ കോപ്പി അടിച്ച് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിക്ക വരേണ്ട ഒരു ഭവിഷ്യത്ത് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ 5 ഇയേഴ്സിന് ബാൻ ചെയ്യും, 5 വർഷത്തേക്ക് എക്സാം എഴുതാൻ പറ്റില്ല. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒട്ടും എക്സാം എഴുതാൻ പറ്റാത്ത ഒരു കേസ് എന്ന് പറയുന്നതാണ്. അതായത് പിന്നീട് അങ്ങോട്ട് എക്സാം എഴുതാൻ പറ്റാത്ത കേസിൽ നിങ്ങൾ എന്ത് ചെയ്യും, ബാൻ ചെയ്ത് പോകും. 5 വർഷത്തെ കേസാണ് നോർമലി ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ ഇതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കോപ്പി അടിക്കുന്ന രീതിക്കനുസരിച്ച് മൊബൈൽ ഫോണൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല റിസ്ക് ഉണ്ട് എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു പ്രശ്നം, ഞാനിപ്പോൾ അടുത്ത് ഒരു റിയൽ ലൈഫ് എക്സ്പീരിയൻസ്, ഞാൻ എക്സാം എഴുതിയിരുന്ന ഒരു സെൻറ്ററിൽ നിന്നിട്ട് എന്ത് ചെയ്തു, ഒരു കുട്ടിയെ കോപ്പി എടുക്കുക ഉണ്ടായി. ആ ജസ്റ്റ് ആ കുട്ടി ചോദിക്കുക ചെയ്തിട്ടുള്ളൂ, അതായത് എന്തോ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ ടീച്ചർ പൊക്കി. ആ ടീച്ചർ പൊക്കിയ സമയത്ത് നമ്മളെ ഒരു ചാർട്ടേഡ് അക്കൗണ്ട് ഉണ്ടാവുമല്ലോ എല്ലാ എക്സാമുകളിലും ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു സി എക്കാരൻ ഉണ്ടാവും. ആ സമയത്ത് ആ സി എക്കാരൻ വന്നു, എക്സാമിന്ന് എഴുതാൻ പറ്റില്ല, എക്സാമിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ആ കുട്ടിയെ ബാൻ ചെയ്തു. 5 വർഷത്തേക്ക് ബാനിങ് വന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ 5 വർഷത്തേക്ക് ബാൻ ചെയ്തു. ആ സമയത്താണ് ആ ടീച്ചർക്ക് ഭയങ്കര സങ്കടമായത്, ഒരു ഭയങ്കര ഗിൽട്ടി തോന്നിയത്. കാരണം ജസ്റ്റ് അവൻ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ 5 വർഷത്തേക്ക് ബാൻ ചെയ്യുമെന്നൊന്നും ടീച്ചർ വിചാരിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് വാൺ ചെയ്ത് വിടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനെ 5 വർഷത്തേക്ക് ബാൻ ചെയ്തപ്പോൾ ആ കുട്ടി ആ ടീച്ചറെ ഭയങ്കരമായിട്ട് നമ്മൾ ശപിക്കുക എന്നൊക്കെ പറയില്ല, ആ ശപിക്കണ വാക്കോട് കുടിക്കാണ് ഇറങ്ങിപ്പോയത്. എനിവേ, ആ പിന്നീട് എന്തായി ആ സീനെന്ന് അറിയില്ല. അങ്ങനെ ഒരു ബാനിങ് സിസ്റ്റമാണ് അന്ന് അവിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. മാക്സിമം നമ്മൾക്ക് അറിയാവുന്ന സംഭവങ്ങൾ തന്നെ പഠിച്ചെഴുതാൻ ശ്രമിക്കുക. കാരണം നമുക്ക് എന്താണോ അറിയുന്നത് ആ അത് എഴുതുന്ന ഒരു സിസ്റ്റം ആയിരിക്കണം. അപ്പോൾ ഞാനൊക്കെ കോസ്റ്റിംഗ് എന്ന് പറയുന്ന സബ്ജക്ട് എഴുതുന്ന സമയത്ത് എനിക്ക് വളരെ ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. കാരണം ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ ആകെ 4 ക്വസ്റ്റ്യൻ അറിയുള്ളൂ. മിനിമം നമ്മൾ 5 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണം. ഈ 4 ക്വസ്റ്റ്യൻ തന്നെ കംപ്ലീറ്റ് ആയിട്ട് അറിയണമെന്നില്ല. പക്ഷേ ആ ഒരു 4 ക്വസ്റ്റ്യന് കുറച്ചെങ്കിലും എഴുതാൻ പറ്റുമെന്നുള്ള ലെവലിൽ ഞാൻ എന്ത് ചെയ്തു, കംപ്ലീറ്റ്ലി ഞാൻ ആ ചാപ്റ്റർ ക്വസ്റ്റ്യൻസ് നല്ലോണം റീഡ് ചെയ്തു. എനിക്കറിയാവുന്ന തരത്തിൽ ഞാൻ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ ഷീറ്റ് ഞാൻ എഴുതി ആ ഒരു സബ്ജക്റ്റിൽ. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഒരിക്കലും ഇപ്പോഴും ഞാൻ ഡൗട്ട് അടിക്കുകയാണ് എങ്ങനെയായിരിക്കും മാർക്ക് വന്നത്. അത്രമാത്രം എനിക്ക് ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു പേപ്പറായിരുന്നു. പക്ഷേ ഞാൻ ക്വസ്റ്റ്യൻ ആൻസർ ഷീറ്റ് എടുത്ത സമയത്ത് എനിക്ക് എക്സംഷൻ ആയിരുന്നു ആ പേപ്പറിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എടുത്ത സമയത്ത് ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ ആ ആൻസർ അത്രയും നീറ്റായിട്ടായിരുന്നു എനിക്ക് അറിയുന്ന പോലെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു 4 ക്വസ്റ്റ്യനും. അതിൻ്റെ ബേസിലാണ് എനിക്ക് എക്സംഷൻ കിട്ടിയെന്നുള്ളതാണ്. സോ അത്തരത്തിൽ നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മാക്സിമം പെർഫെക്റ്റ് ആക്കുക. കോപ്പി അടിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊന്നും നിങ്ങൾ എന്ത് ചെയ്യുക, നിൽക്കാതിരിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.